വെൽക്കം ടു ഗ്ലിറ്റ്സ് ഇന്ത്യ ഫാഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ കാഞ്ചി കോട്ടൺ ഫാബ്രിക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. അതിൽ ഫാബ്രിക്കിൻ്റെ സൈഡിൽ തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത് സ്ലീവിലോ നെക്കിലോ അറ്റാച്ച് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1780 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് മെറൂൺ ആണ്. ഗ്രീൻ ബോർഡറൂടെ വന്നിട്ടുണ്ട്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള കളറാണ്. ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. ദുപ്പട്ടയും നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ളതാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കിങ് ഫിഷർ ബ്ലൂ വിത്ത് മജന്ത ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1780. ലാസ്റ്റ് ഷെയ്ഡ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ വിത്ത് മെറൂൺ ആണ്. ഈ 4 കളേഴ്സാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചത്. ഇഷ്ടപ്പെടുന്നവർക്ക് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് ID www.glitzindia.in. താങ്ക് യു സോ മച്ച്.